എല്ലാവർക്കും HVAC മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ യൂട്യൂബ് ചാനലിൽ HVACയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ എന്താണ് HVAC? ഹീറ്റിംഗ്, വെന്റിലേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്. നിങ്ങളിപ്പോൾ ഒരു ഫെസിലിറ്റീസ് എഞ്ചിനീയറിംഗ് ഫീൽഡിലോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റാലിറ്റി എഞ്ചിനീയറിംഗ് ഫീൽഡിലോ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോകൾ വളരെ ഉപകാരപ്രദമായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റ്സുമാണ് എന്നെ അടുത്തടുത്ത വീഡിയോകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ചില്ലറിനെ പറ്റിയാണ്. എന്താണ് ചില്ലർ? A chiller is a machine that removes heat from a liquid via a vapor compression or absorption refrigeration cycle. അതായത് വേപ്പർ കംപ്രഷൻ അല്ലെങ്കിൽ വേപ്പർ അബ്സോർപ്ഷൻ റെഫ്രിജറേഷൻ സൈക്കിൾ ത്രൂ ഒരു ലിക്വിഡിൽ നിന്ന് ഹീറ്റ് റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന മെഷീനെയാണ് ചില്ലർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് ചില്ലർ പ്ലാന്റ് എന്ന് നോക്കാം. വാട്ട് ഈസ് എ ചില്ലർ പ്ലാന്റ്? A chiller plant is a centralized system that cools the air for a building or for a collection of buildings. ഒരു ബിൽഡിങ്ങിലെ അല്ലെങ്കിൽ ഒരു കളക്ഷൻ ഓഫ് ബിൽഡിങ്സിൻ്റെ ആ ബിൽഡിങ്ങിലെ എയറിനെ കൂൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റം ഇതിനെയാണ് ചില്ലർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് റെഫ്രിജറേഷൻ സൈക്കിൾ എന്താണെന്ന് പഠിക്കാം. റെഫ്രിജറേഷൻ സൈക്കിളിൽ മെയിനായിട്ട് 4 കമ്പോണൻസ് ആണുള്ളത്: കംപ്രസർ, കണ്ടൻസർ, എക്സ്പാൻഷൻ വാൽവ്, ഇവാപ്പറേറ്റർ. ഇനി നമുക്ക് എന്താണ് കംപ്രസറിൻ്റെ ഫംഗ്ഷൻ, കണ്ടൻസറിൻ്റെ ഫംഗ്ഷൻ, എക്സ്പാൻഷൻ വാൽവിൻ്റെ ഫംഗ്ഷൻ എന്താണ്, ഇവാപ്പറേറ്റർ എന്താണ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് ഇവാപ്പറേറ്ററിൽ നിന്ന് വരുന്ന ലോ പ്രഷർ, ലോ ടെമ്പറേച്ചർ ഗ്യാസിനെ കംപ്രസ് ചെയ്ത്, അതായത് കംപ്രസർ കംപ്രസ് ചെയ്ത് ഹൈ പ്രഷർ, ഹൈ ടെമ്പറേച്ചർ ആക്കുന്നു. അതായത് ലോ പ്രഷറിൽ വരുന്ന ഗ്യാസിനെ, ലോ പ്രഷർ ലോ ടെമ്പറേച്ചറുള്ള ഗ്യാസിനെ ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചർ ഗ്യാസ് ആക്കാനാണ് കംപ്രസർ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചർ ഗ്യാസ് കണ്ടൻസറിൽ ത്രൂ പാസ്സാവുന്നു, കണ്ടൻസേഷൻ നടക്കുന്നു. കണ്ടൻസേഷൻ മീൻസ് ഇവിടെ ഹീറ്റ് ലിബറേറ്റ് ചെയ്യുന്ന ഹീറ്റിനെ പുറത്താക്കുന്നു. അങ്ങനെ ഹൈ പ്രഷർ ലോ ടെമ്പറേച്ചർ ലിക്വിഡായിട്ട് ഫേസ് ചേഞ്ചിങ് ഉണ്ടാകുന്നു കണ്ടൻസറിൽ വെച്ചിട്ട്. ഈ ഹൈ പ്രഷർ ലോ ടെമ്പറേച്ചർ ലിക്വിഡ് എക്സ്പാൻഷൻ വാൽവിൽ വരുന്നു. എക്സ്പാൻഷൻ വാൽവിൽ എന്താ നടക്കുന്നത്? എക്സ്പാൻഷൻ നടക്കുന്നു. ലോ പ്രഷർ ലോ ടെമ്പറേച്ചറിലോ ലിക്വിഡായിട്ട് കൺവേർട്ട് ആവുന്നു. ഈ ഹൈ പ്രഷർ ലോ ടെമ്പറേച്ചർ ലിക്വിഡിനെ എന്താണ് എക്സ്പാൻഷൻ പ്രോസസ്സ് കഴിഞ്ഞ ശേഷം ലോ പ്രഷർ ലോ ടെമ്പറേച്ചർ ലിക്വിഡ് ആവുന്നു. ഈ ലോ പ്രഷർ ലോ ടെമ്പറേച്ചർ എന്താവുന്നു? ഇവാപ്പറേറ്ററിലെത്തുന്നു. ഈ ലോ പ്രഷർ ലോ ടെമ്പറേച്ചർ ലിക്വിഡ് ഇവാപ്പറേറ്ററിലെത്തി നമ്മളെന്താണ് കൂളിങ്, നമുക്ക് അവിടെ ഒരു ഫാൻ ഉണ്ടാകും. അങ്ങനെ നമുക്ക് നമ്മുടെ ആ ഏരിയയിലോട്ട് കൂളിംഗ് കിട്ടും. ഇനി നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ചില്ലറിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. പ്രധാനമായും 2 ടൈപ്പ് ചില്ലേഴ്സാണുള്ളത്: വേപ്പർ കംപ്രഷൻ ടൈപ്പ് ചില്ലർ, വേപ്പർ അബ്സോർപ്ഷൻ ടൈപ്പ് ചില്ലർ. വേപ്പർ കംപ്രഷൻ ടൈപ്പ് ചില്ലറിനെ നമുക്ക് വീണ്ടും 2ആയി തരംതിരിക്കാം: എയർ കൂൾഡ് ചില്ലർ, വാട്ടർ കൂൾഡ് ചില്ലർ. എയർ കൂൾഡ് ചില്ലറിനെയും വാട്ടർ കൂൾഡ് ചില്ലറിനെയും നമ്മൾ കംപ്രസറിൻ്റെ ബേസ് ചെയ്ത് റെസിപ്രോക്കേറ്റിംഗ് ചില്ലർ, സ്ക്രൂ ചില്ലർ, സ്ക്രോൾ ചില്ലർ, സെൻട്രിഫ്യൂഗൽ ചില്ലർ എന്നിങ്ങനെയായി തരംതിരിക്കാം. നമുക്ക് എന്താണ് വേപ്പർ കംപ്രഷൻ ചില്ലേഴ്സ് എന്നും എന്താണ് വേപ്പർ അബ്സോർപ്ഷൻ ചില്ലേഴ്സ് എന്നും നോക്കാം. ഓക്കെ, വേപ്പർ കംപ്രഷൻ ചില്ലേഴ്സ് use an electric motor for operating a compressor used for raising the pressure of refrigerant vapors. അതായത് റെഫ്രിജറൻറ്റ് വേപ്പറിൻ്റെ പ്രഷറിനെ പ്രഷറൈസ് ചെയ്യാനായിട്ട് ഒരു കംപ്രസറുണ്ട്, ഒരു മോട്ടോർ ഓപ്പറേറ്റഡ് ഇലക്ട്രിക് മോട്ടോർ ഓപ്പറേറ്റഡ് ഒരു കംപ്രസർ ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ ടൈപ്പ് ചില്ലറിനെയാണ് വേപ്പർ കംപ്രഷൻ ടൈപ്പ് ചില്ലർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് വേപ്പർ അബ്സോർപ്ഷൻ ടൈപ്പ് ചില്ലർ? അതായത് ഇവിടെ കംപ്രസറിന് പകരം ആ റെഫ്രിജറൻറ്റ് വേപ്പറിൻ്റെ പ്രഷറിനെ റൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഹൈ ആക്കാനായിട്ട് ഉള്ളത് ഒരു ഹീറ്റാണ്. ഒരു ഹീറ്റ് എനർജി യൂസ് ചെയ്താണ് ഇവിടെ റെഫ്രിജറൻറ്റിനെ കംപ്രസ് ചെയ്ത് പ്രഷറൈസ് ചെയ്യുന്നത്. വേപ്പർ കംപ്രഷൻ ചില്ലറിലേക്ക് വരുമ്പോഴത്തേക്ക് മെയിൻ കമ്പോണൻസ് എന്നാണ് കണ്ടൻസറുണ്ട്, കംപ്രസറുണ്ട്, ഇവാപ്പറേറ്ററുണ്ട്, എക്സ്പാൻഷൻ വാൽവുണ്ട്. അബ്സോർപ്ഷൻ സിസ്റ്റത്തിലേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടൻസറുണ്ട്, പകരം ഇവിടെ ഒരു ജനറേറ്ററുണ്ട്. കംപ്രസറിന് പകരം ഇവിടെ ഒരു ജനറേറ്ററാണുള്ളത്. പിന്നെ ഒരു അബ്സോർബറുണ്ട്, പിന്നെ ഇവാപ്പറേറ്റർ. ഈ 4 കമ്പോണൻസ് ആണ് ഉള്ളത്. ഇനി നമുക്ക് എന്താണ് എയർ കൂൾഡ് ചില്ലർ, എന്താണ് വാട്ടർ കൂൾഡ് ചില്ലർ എന്ന് നോക്കാം. ഇപ്പോൾ എയർ കൂൾഡ് ചില്ലറിൽ മെയിൻ കമ്പോണൻസ് ആണ് കംപ്രസർ, എയർ കൂൾഡ് കണ്ടൻസർ, എക്സ്പാൻഷൻ വാൽവ്, ഇവാപ്പറേറ്റർ. അപ്പം ഈ എയർ കൂൾഡ് ചില്ലറിൽ കണ്ടൻസറിനെ എയർ വെച്ചിട്ടാണ് കൂളാക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ എയർ കൂൾഡ് ചില്ലർ എന്ന് പറയുന്നത്. എയർ കൂൾഡ് ചില്ലർ നമ്മൾ മെയിനായിട്ട് എന്താണ് സ്മാൾ കപ്പാസിറ്റി ബിൽഡിങ്സ്, മീഡിയം കപ്പാസിറ്റി ബിൽഡിങ്സിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ മീഡിയം കപ്പാസിറ്റി ബിൽഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 200 ടണേജ് ടു 400 ടണേജ് ഏരിയ ഒരു കൂൾ ചെയ്യേണ്ട ആവശ്യമുള്ള
ബിൽഡിങ്സിലൊക്കെയാണ് നമ്മൾ ഈ എയർ കൂൾഡ് ചില്ലർ യൂസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അഡ്വാൻറ്റേജിലോട്ട് നമുക്ക് നോക്കാം. ഇത് ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് വളരെ കുറവാണ്. കമ്പയർ ടു നമ്മൾ വാട്ടർ കൂൾഡ് ചില്ലറിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് വളരെ കുറവാണ്. കാരണം ഇപ്പോൾ വാട്ടർ കൂൾഡ് ചില്ലറിലാണെങ്കിൽ എക്സ്ട്രാ പമ്പ്സ് വേണം, അതായത് കണ്ടൻസർ പമ്പുകളെല്ലാം വേണ്ടി വരും, റൈസർ വേണം പൈപ്പ് ലൈൻ പോകാനായിട്ട്, കൂളിംഗ് ടവർ വരുന്നുണ്ട്. പക്ഷേ അത് ഇവിടെ എയർ കൂൾഡ് ചില്ലറിനെ സംബന്ധിച്ച് ഇതൊന്നും ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് ലെസ്സുമാണ്, എക്സ്പെൻസീവും അല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ എയർ കൂൾഡ് ചില്ലർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത് പുറത്താണല്ലോ. അപ്പം ബിൽഡിങ്ങിനകത്തുള്ള സ്പേസ് നമുക്ക് അതെന്താണ് ഫ്രീ ആകും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ കമ്പയർ ടു വാട്ടർ കൂൾഡ് ചില്ലറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ ലെസ് മെയിൻ്റനൻസ് കോസ്റ്റാണ്. പിന്നെ എന്താണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്ന് വെച്ചാൽ, ഇത് പുറത്താണ് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതല്ലോ. അപ്പോൾ അത് കാരണം ഒരു നോയ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. ഇത് കംപ്രസർ റണ്ണിങ്ങും അപ്പോൾ ഒരു നോയ്സ് ക്രിയേറ്റ് ആവുന്നു. അപ്പോൾ ഇത് നെയ്ബറിങ് പ്രോപ്പർട്ടിയിലൊക്കെ ഒരു ഒരു നോയ്സ് വരുന്നതാണ് ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇതിന് ഷോർട്ടർ ലൈഫ് സ്പാനാണ്. കാരണം വെച്ചാൽ ഇത് പുറത്തല്ലേ ഇരിക്കുന്നത്, എക്സ്റ്റേണൽ വെതറിനെ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ലൈഫ് സ്പാൻ അതുപോലെ തന്നെ ബാധിക്കും. പിന്നെ എപ്പോഴും ഈ കണ്ടൻസർ പുറത്തിരിക്കണതുകൊണ്ട് കണ്ടൻസർ എപ്പോഴും ബ്ലോക്കേജ് ഉണ്ടാകും. അതൊക്കെ കാണാൻ പെട്ടെന്ന് ഡാമേജ് ആവാൻ കൂടുതലാണ്. ഈ ഫിൻസും കാര്യങ്ങളൊക്കെ കണ്ടൻസർ ഫിൻസ് എല്ലാം ഡേർട്ടിയാകുക അങ്ങനെയുള്ള കാരണത്തിൽ പെട്ടെന്ന് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ വേറെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ കമ്പയർ ടു വാട്ടർ കൂൾഡ് ചില്ലറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ എഫിഷ്യൻ്റ് അല്ല, അത്രത്തോളം എഫിഷ്യൻ്റ് അല്ല, ലെസ് എഫിഷ്യൻ്റ് ആണ് വാട്ടർ കൂൾഡായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് വാട്ടർ കൂൾഡ് ചില്ലർ എന്താണെന്ന് നോക്കാം. വാട്ടർ കൂൾഡ് ചില്ലറിലെ മെയിൻ കമ്പോണൻസ് എന്തൊക്കെയാണ്? കംപ്രസറുണ്ട്, വാട്ടർ കൂൾഡ് കണ്ടൻസറുണ്ട്, കൂളിംഗ് ടവറുണ്ട്, എക്സ്പാൻഷൻ ഡിവൈസ് ഉണ്ട്, പിന്നെ ഇവാപ്പറേറ്റർ ഉണ്ട്. വാട്ടർ കൂൾഡ് ചില്ലർ വളരെ ലാർജ് കപ്പാസിറ്റി ബിൽഡിങ്സിലൊക്കെയാണ് നോർമലി യൂസ് ചെയ്യുന്നത്. അതായത് ഒരു 400 ടണ്ണേജിന് മുകളിലൊക്കെ കൂളിംഗ് വേണ്ട ബിൽഡിങ്ങിലൊക്കെയാണ് ഈ വാട്ടർ കൂൾഡ് ചില്ലർ മെയിൻലി യൂസ് ചെയ്യുന്നത്. അതുപോലെ മീഡിയം കപ്പാസിറ്റി ബിൽഡിങ്സിലും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് മോർ എഫിഷ്യൻ്റാണ്. വളരെ ലാർജ് കൂളിംഗ് ലോഡ്സിൽ വളരെ എഫിഷ്യൻ്റായിട്ട് ഇത് വർക്കാവും. അതുപോലെ തന്നെ ലോങ്ങർ സർവീസ് ലൈഫാണ്. നമ്മളിപ്പോൾ എയർ കൂൾഡ് ചില്ലറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തെ ഹൈ കൂളിംഗ് കപ്പാസിറ്റിയാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നമുക്ക് നോക്കാം. അതായത് നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് വാട്ടർ സപ്ലൈ ഉള്ള സ്ഥലത്തെ, അതായത് ഇപ്പം വാട്ടറിനൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ടുള്ള സോൺസിലൊക്കെ ആണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് വാട്ടർ സപ്ലൈക്കൊന്നും പ്രശ്നമില്ലാത്ത സ്ഥലത്താണെങ്കിൽ ഇത് നമുക്ക് ഓക്കെയാണ്. ഇതാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ്. പിന്നെ ഇത് ബിൽഡിങ്ങിനകത്താണ് ഇതിനെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ നോയ്സും വൈബ്രേഷനും ഒക്കെ ബിൽഡിങ്ങിനുണ്ടാകും. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് ആയാലും മെയിൻ്റനൻസ് കോസ്റ്റ് ആയാലും വളരെ കൂടുതലാണ്. കമ്പയർ ടു എയർ കൂൾഡ് ചില്ലറിനെ വെച്ചിട്ട് ഭയങ്കര മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലാണ്. കാരണം ഇതിന് കൂളിംഗ് ടവറുണ്ട്, എക്സ്ട്രാ കണ്ടൻസർ പമ്പ്സ് ഉണ്ട്, റൈസേഴ്സ് വരുന്നുണ്ട്, അപ്പം പൈപ്പ് വരുന്നുണ്ട്, ഒരുപാട് അങ്ങനെ മെയിൻ്റനൻസ് കോസ്റ്റും ഇൻസ്റ്റാളേഷൻ കോസ്റ്റൊക്കെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ മെക്കാനിക്കൽ റൂംസ് എക്സ്ട്രാ വേണം. അതായത് ഇപ്പം പമ്പുകളൊക്കെ ഉണ്ട്, പിന്നെ സെക്കൻഡറി പമ്പ് കാണും, ടെർഷറി പമ്പ്സുകൾ കാണും. വളരെ ഹൈ ബിൽഡിംഗ് ആകുമ്പം ഹൈ റൈസ് ബിൽഡിംഗ് ആകുമ്പോഴത്തേക്ക് 2 സ്റ്റേജും 3 സ്റ്റേജൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം എക്സ്ട്രാ മെക്കാനിക്കൽ റൂംസിൻ്റെ റിക്വയർമെൻറ്റ്സ് ഉണ്ട്, റൈസേഴ്സിന് ആവശ്യമുണ്ട്, എക്സ്ട്രാ റൈസേഴ്സ് പൈപ്പ് ലൈൻ പോകാൻ വേണ്ടി, കണ്ടൻസർ ലൈൻ പോകാൻ വേണ്ടി എക്സ്ട്രാ റൈസേഴ്സ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ കൂളിംഗ് ടവർ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുക, വാട്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ള കാരണം ഇത് ഒരുപാട് എക്സ്പെൻസീവാണ്. ഇനി ബാക്കിയുള്ള ചില്ലേഴ്സ്, സെൻട്രിഫ്യൂഗൽ ചില്ലർ, റെസിപ്രോക്കേറ്റിംഗ് ചില്ലർ, സ്ക്രോൾ ചില്ലേഴ്സ്, സ്ക്രൂ, ഈ ടൈപ്പുകളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ വിലയേറിയ കമൻസും രേഖപ്പെടുത്തുക. താങ്ക് യു ആൾ.